ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട കാരമൽ ചോക്ലേറ്റിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അത് ആദ്യം തന്നെ കാരമൽ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര ഇവിടെ മെൽറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാര എല്ലാം നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് നമുക്ക് ക്രീം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ നല്ല 1/2 കപ്പ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീമോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീം വേണമെങ്കിൽ അതായാലും മതി. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ഫ്രഷ് ക്രീമാണ്. 1/2 കപ്പ് ഫ്രഷ് ക്രീമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുത്തത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കാരമലായി കിട്ടണം. ഇപ്പോൾ നന്നായിട്ട് നമ്മളെ കാരമൽ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് മിൽക്ക് കോമ്പൗണ്ട് ആണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു 200 ഗ്രാം മിൽക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കത് ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ചോക്ലേറ്റ് ഡബിൾ ബോയിലിംഗ് ചെയ്ത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലുള്ളൊരു ഈ ഷേപ്പിലുള്ളൊരു സിലിക്കോണിൻ്റെ മൗൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം. അതിനകത്തേക്ക് നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മിൽക്ക് ചോക്ലേറ്റ് ഇതാ കുറേശ്ശെയായിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗിലാക്കിയോ നമുക്കിത് ഇതേപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ചോക്ലേറ്റ് മൊത്തത്തിൽ അതിനകത്ത് ഒഴിക്കുന്നില്ല. അതിൻ്റെ ആ ഒരു മൗൾഡിൻ്റെ ഹാഫ് ഭാഗം മാത്രമേ നമ്മൾ ചോക്ലേറ്റ് ഫില്ല് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി ചൂടാറാൻ വെച്ച് നമ്മുടെ കാരമൽ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പകുതിയായിട്ട് ഒഴിച്ച് നിർത്തിയത്. അപ്പോൾ അതേപോലെ ഒരു സ്പൂൺ വെച്ച് നമുക്ക് ആ കാരമൽ ഇതിനകത്തേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. നടുക്ക് മാത്രമേ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതാ എല്ലാത്തിലും നമ്മൾ കാരമൽ ഒഴിച്ചെടുത്തു. ഇനി നമുക്ക് ഈ കാരമൽ ഒഴിച്ചതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച മിൽക്ക് ചോക്ലേറ്റ് ഇതേപോലെ കാരമലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കാരമൽ കറക്റ്റ് സെൻട്രലായിട്ട് തന്നെ ഈ ചോക്ലേറ്റിൻ്റെ സെൻട്രലായിട്ട് കാരമലായി കിട്ടും. അപ്പോൾ എല്ലാത്തിലും നമുക്ക് അതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം അതേപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഒരു 20 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ 20 മിനിറ്റ് ഇതെല്ലാം ചെയ്തെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി ഷേപ്പിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കാരമൽ ചോക്ലേറ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഒരെണ്ണം എടുത്തൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ കാരമലൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ ഒരെണ്ണം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കണക്ക് തന്നെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ചോക്ലേറ്റ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതേ ടേസ്റ്റിൽ തന്നെ അതേ രുചിയിലും അതേ ഭംഗിയിലും തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി എഴുതി അറിയിക്കാനും മറക്കരുത്. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ബൈ ബൈ.